സുൽത്താൻ ബത്തേരി അർബൻ ബാങ്ക് വിഷയത്തിൽ വയനാട് കോൺഗ്രസിൽ പൊട്ടിത്തെറി. ബത്തേരിയിലെ കോൺഗ്രസിലെയും സി പി എമ്മിലെയും ഒരു വിഭാഗം നേതാക്കളുടെ അവിശുദ്ധ കൂട്ടുകെട്ടാണ് ബാങ്ക് അഴിമതിക്ക് പിന്നിലെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറി കെ ഇ വിനയൻ. പാർട്ടി നേതൃത്വത്തിന്റെ നിസംഗതയാണ് അഴിമതി ആവർത്തിക്കാൻ കാരണമെന്നും പാർട്ടി അന്വേഷണ കമ്മീഷൻ ചെയർമാൻ കൂടിയായ വിനയൻ കുറ്റപ്പെടുത്തി. ബാങ്ക് നിയമനത്തിലെ കോഴയുമായി ബന്ധപ്പെട്ട വയനാട് കോൺഗ്രസിൽ പുകയുന്ന അമർഷം പരസ്യമായ പൊട്ടിത്തെറിയിലേക്ക് കടന്നു. 2016 മുതൽ കെ പി സി സിക്ക് അടക്കം പരാതി നൽകിയിട്ടും ആരോപണ വിധേയർക്കെതിരെ നടപടി ഉണ്ടാകാത്തതാണ് പാർട്ടി ഈ അവസ്ഥയിലാകാൻ കാരണമെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറി കെ ഇ വിനയൻ തുറന്നടിച്ചു. താൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള വ്യാജ കത്തിന് പിന്നിലും പാർട്ടിയിലെ അഴിമതിക്കാരാണെന്ന് സംശയിക്കുന്നു. ബത്തേരി കേന്ദ്രീകരിച്ചുള്ള കോൺഗ്രസിലെയും സി പി ഐ എമ്മിലെയും ഒരു വിഭാഗം നേതാക്കളാണ് ബാങ്ക് അഴിമതിക്ക് പിന്നിലെന്നും പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ ചെയർമാൻ കൂടിയായ വിനയൻ ആരോപിച്ചു. സി പി എമ്മിലെ ഒരു വിഭാഗം, കോൺഗ്രസിലെ ഒരു വിഭാഗം, ഈ രണ്ട് കൂട്ടരെ സംബന്ധിച്ചിടത്തോളം താല്പര്യം ഗാന്ധിയോടാണ്. മഹാത്മാഗാന്ധിയല്ല, പോക്കറ്റിൽ കിടക്കുന്ന ഗാന്ധിയാണ്. അതാണ് രണ്ട് ഡയറക്ടർമാരുണ്ട് അർബൻ ബാങ്കിൽ പറയണ്ടേ. സി പി എം ഈ പറയുന്ന ധാർമ്മികത ഈ വിഷയത്തിലുണ്ടെങ്കിൽ രണ്ട് ഡയറക്ടർമാരിൽ ഒരു ഡയറക്ടറെങ്കിലും വിയോജനക്കുറിപ്പ് എഴുതണ്ടേ? എഴുതിയില്ല. ബത്തേരി അർബൻ ബാങ്കിലെ നിയമന വിഷയത്തിൽ രണ്ട് സി പി ഐ എം ഡയറക്ടർമാർ എന്തുകൊണ്ട് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയില്ലെന്നും വിനയൻ ചോദിച്ചു. വ്യാജകത്തിന്റെ ഉറവിടം കണ്ടെത്താൻ നിയമ നടപടികൾ സ്വീകരിക്കും. ബാങ്ക് അഴിമതിയുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലും ജില്ലാ കോൺഗ്രസിൽ നിന്ന് ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. മാതൃഭൂമി ന്യൂസ്, വയനാട്.